ഹിന്ദി മേരാ ദോസ്ത് ചാനലിലേക്ക് എല്ലാ കുഞ്ഞുങ്ങൾക്കും സ്വാഗതം. ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് ഇക്കായി ഏക് ദുലാരെ പൽ എന്ന യൂണിറ്റാണ്. ഇക്കായി ഏക് ദുലാരെ പൽ എന്ന് വെച്ചാൽ പ്രിയപ്പെട്ട നിമിഷങ്ങൾ എന്നാണ് അർത്ഥം. ഈ ദുലാരെ പല്ലിൽ ധൂപ് ആ ഗയി എന്ന് പറയുന്ന ഒരു കവിതയാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. ധൂപ് ആ ഗയി, ധൂപ് വെയിൽ, ആ ഗയി വന്നു, വെയിൽ വന്നു. ഈ ധൂപ് ആ ഗയി എന്നുള്ള കവിത എഴുതിയിരിക്കുന്നത് പ്രയാഗ് ശുക്ലാണ്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. ധൂപ് ആ ഗയി സുബഹ് സുബഹ് കി കലിയാ പ്യാരി പ്യാരി മെഹക്കി. രാവിലെയുള്ള വെയിൽ വന്നു, മനോഹരമായ മൊട്ടുകൾ സുഗന്ധം പരത്തി. ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ധൂപ് എന്ന വാക്കിൻ്റെ അർത്ഥം വെയിൽ എന്നാണ്. ആ ഗയി എന്ന വാക്കിൻ്റെ അർത്ഥം വന്നു എന്നാണ്. സുബഹ് കി എന്നുള്ളതിൻ്റെ അർത്ഥം രാവിലെയുള്ള. അടുത്തത് കലിയാം എന്ന വാക്കിൻ്റെ അർത്ഥം പൂമൊട്ടുകൾ. പ്യാരി എന്ന് വെച്ചാൽ മനോഹരമായ. മെഹക്കി സുഗന്ധം പരത്തി. കലിയാം ക്യാരി മെഹക്കി, കലിയാ ഇത്തിനി സാരി മെഹക്കി. പൂമൊട്ടുകൾ ഒത്തിരി സുഗന്ധം പരത്തി, ഓരോ പൂത്തടത്തിലെ മൊട്ടുകളും സുഗന്ധം പരത്തി. കലിയാ ക്യാരി മെഹക്കി, ഓരോ പൂത്തടത്തിലെ മൊട്ടുകളും സുഗന്ധം പരത്തി. കലിയാ ഇത്തിനി സാരി മെഹക്കി, പൂമൊട്ടുകൾ ഒത്തിരി സുഗന്ധം പരത്തി. ക്യാരി എന്ന വാക്കിൻ്റെ അർത്ഥം ഓരോ പൂത്തടവും. ഇത്തിനി സാരി എന്ന് വെച്ചാൽ ഒത്തിരി, ഒരുപാട്. അടുത്തത് ഹവാ ബഹ രഹി ഠണ്ഡി ഠണ്ഡി, ഘൂം രഹി വഹ് ബഹക്കി ബഹക്കി. തണുത്ത കാറ്റുകൾ വീശി, തത്തി കളിച്ചുകൊണ്ട് കാറ്റ് വീശുന്നു. ഹവ കാറ്റ്, ബഹരഹി വീശുന്നു, ഠണ്ഡി ഠണ്ഡി തണുത്തത്, ഘൂം രഹി ചുറ്റി വീശുന്നു, ബഹക്കി ബഹക്കി തത്തിക്കളിച്ചുകൊണ്ട് വീശുന്നു. ഉടുത്തി ആയി ചിടിയ ഫുദക് ഫുദക്കർ വേ ഭി ചഹക്കി. ഉടുത്തി ആയി ചിടിയ, പക്ഷി പറന്നു വന്നു. ഫുദക് ഫുദക്കർ വേ ഭി ചഹക്കി, ഫുദക് ഫുദക്കർ വേ ഭി ചഹക്കി, ചാടിക്കൊണ്ട് അവർ എല്ലാവരും ചിലച്ചു. ഫുദക് ഫുദക്കർ ചാടിക്കൊണ്ട്, വേ ഭി അവരും, ചഹക്കി ചിലച്ചു. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് പാടാം. ധൂപ് ആ ഗയി സുബഹ് സുബഹ് കി, കലിയാ പ്യാരി പ്യാരി മെഹക്കി. കലിയാ ക്യാരി മെഹക്കി, കലിയാ ഇतनी सारी महकी. हवा बह रही ठंडी ठंडी, घूम रही वह बहकी बहकी. उड़ती आई चिड़िया फुदक फुदकर वे भी चहकी. ഈ കവിതയുടെ ചോദ്യോത്തരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരത്തേക്കിനും ബൈ.